ഇതാണ് നമ്മുടെ സബ് ഊഫർ. ഓക്കെ, ഇതും 1-2 സ്പീക്കേഴ്സ് ഞാൻ ഇവിടെ നിന്ന് എടുക്കും. ഇപ്പം തന്നെ നിങ്ങൾക്ക് കാര്യം ഏകദേശം പിടികിട്ടുണ്ട്. വേറെ ഒന്നുമില്ല, ഇത് നമ്മൾ കത്തിക്കാതെ ഡ്യൂഡിന്റെ മേലേക്ക് ഇടല്ലേ, ഡ്യൂഡിന്റെ കട്ടിലേക്ക്. എന്നിട്ട് ഇതില് നമ്മൾ സൗണ്ട് ആയിട്ട് വെക്കുക. സൗണ്ട് എന്ന് പറഞ്ഞാല് വീട് മൊത്തം കുലുങ്ങുന്ന ടൈപ്പിലുള്ള സാധനം വെക്കുക. ഇതിന്റെ പവർ നിങ്ങൾക്ക് ഇതൊരു സ്പീക്കർ വെച്ചാൽ ശരിക്കും പടക്കം പൊട്ടുന്ന ഡബിൾ സൗണ്ടിൽ പൊട്ടും. സോ എന്തായാലും ഡ്യൂഡി പടക്കാണെന്ന് വിശ്വസിക്കും. കാരണം ഇടയ്ക്കിടയ്ക്ക് പ്രാങ്ക് കൊടുക്കണായതുകൊണ്ട് ഇറ്റ്സ് ഗോണ ബി ഫാന്റാസ്റ്റിക്. മാത്രമല്ല വേറെ സാധനം വാങ്ങി. എക്സ്പെരിമെന്റ് അല്ലേ, വെറുതെ ഇന്ന് പുറത്ത് പോയപ്പോ വാങ്ങിയതാ. പൊള്ളിയല്ലേ, കുട്ടികൾ പടക്കം തൊട്ട് കളിക്കരുത്, മനസ്സിലായില്ലേ? അല്ല, പടക്കം പൊട്ടിക്കാൻ വീട്ടിൽ എന്തായിരുന്നു പേടി? പടക്കം ഭയങ്കര ഡേഞ്ചർ. എത്ര സിനിമ കണ്ടിട്ട് മുഖം കൈ കാലൊക്കെ പോകുന്ന എനിക്ക് പേടിയാ. പ്രശ്നം ഇതമ്മളിതൊക്കെ കത്തിക്കുമ്പില്ലേ, കത്തിച്ചാണ് ഇത് ഓരോ നാട് തെറിച്ചു പോയിട്ട് അവിടെ നിന്നാണ് പൊട്ടുന്നത്. നമുക്ക് വീഡിയോ സമയത്ത് ചെയ്യാം. വീഡിയോ ആ സമയത്ത് നമുക്ക് പൊട്ടിക്കാം. ഇതിനോട് എനിക്കൊരു ഐഡിയ ഉണ്ട്, ഇതിനോട് ഒരു എക്സ്പെരിമെന്റ് പക്ഷെ എനിക്ക് തോന്നുന്നു നമ്മളൊരു ഇവിടെ ഒരു വടിയില്ലേ, വടിമേൽ നമുക്ക് വെക്കാം. വടിമേൽ വെക്ക, എന്നിട്ടാക്കാം. വടിമേൽ തീ കൊടുത്തിട്ട് നമുക്ക് വിട്ടുന്നാക്കാം. ഇത് തെറുക്കിക്ക. ഞാൻ മാറി കണ്ടിട്ടുണ്ട്. ഇതെടുത്ത് മാറ്റി, ഇത് ഇവിടുന്ന് എടുത്ത് മാറ്റിയോളൂ. ലാസ്റ്റ് എന്റെ ഇത് കടിച്ച് തിന്ന് എന്റെ വായിൽ പിന്നെ ഇത് ഫുള്ളാവും. എന്ത് ചെയ്തു എന്താണ് നല്ല ബുദ്ധി കാണിക്കാ വീട് പ്ലേ ചെയ്ത് ചെയ്തതാണെങ്കിൽ കുഴിച്ചു മൂടിയിരുന്നു ഞാൻ.